എന്താണ് നാസ്തികത എന്ന് വിശദീകരിക്കുന്ന ഒരു കവിതയാണ്. ഞാൻ ഒരു തൊണ്ടയ്ക്കൊരു ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം കണ്ടിട്ട് RCCയിൽ ഒരു ഓപ്പറേഷന് പോയപ്പോൾ ഒക്കെ ഉണ്ടായ അനുഭവം ചേർത്ത് എഴുതിയ ഒരു കവിതയാണത്. സ്നേഹപൂർണം സുധീരം സുനാസ്തികം ജീവിതാന്തര സൗന്ദര്യ സൂചകം നീലഗോളമുൾച്ചേർന്ന ഗാലക്സിയിൽ ജ്വാലകൾ വകഞ്ഞെത്തിയ ജാഗരം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. എന്തത്, എങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ എന്നു ചോദ്യം തൊടുക്കും അന്വേഷണം. ജീവജാല നാനാത്വത്തിൽ ഉന്മതൻ നേർമുഖം കാട്ടും ഊർജ പ്രചോദനം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. ജ്ഞാനബന്ധുരം ചിന്താസുരഭിലം സൂര്യരശ്മി പോൽ സൂക്ഷ്മം സഹായകം കാലബോധത്തിൽ നിന്നുയർക്കൊള്ളുമീ കാവ്യ തീവ്രമാമുത്തരം നാസ്തികം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. ഭാവസാന്ദ്ര മഹാപ്രപഞ്ചത്തിൻ്റെ പ്രായകോശം പഠിച്ച രസാത്ഭുതം കാന്തസൂചിയാൽ സാഗരാതിർത്തികൾ ചൂണ്ടിടുന്ന സഞ്ചാരിതൻ സൗഹൃദം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. ഭൗതികത്തിൻ്റെ ഉൽപ്പന്നമാത്മാവ് ലൗകികത്തിൻ്റെ ലീലൈ കൽപ്പന ഐഹികാനന്ദ തീക്ഷ്ണ പ്രവാഹമായി നന്മ നൽകി ജ്വലിക്കുന്ന നാസ്തികം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. അന്ധകാരത്തോടേറ്റുമുട്ടുന്നവർക്ക് ഇന്ധനം മനസ്പന്ദനം നാസ്തികം. വജ്രനക്ഷത്രമാർഗം സുധായനം ലക്ഷ്യനേത്രം തെളിക്കുന്ന വാസ്തവം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. മിത്തിനുത്ഭവ ശൃംഗം മനസ്സ് എന്ന രക്തസത്യം സ്ഫുരിപ്പിച്ച നാസ്തികം. മൃത്യുവിൻ്റെ അജ്ഞാത പ്രദേശത്ത് വെട്ടമായി വന്ന ശാസ്ത്രാവബോധനം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. അർബുദാശങ്കയാൽ എൻ്റെ തൊണ്ടയിൽ കൽക്കരി തീ ചുവന്നു കനക്കവേ നിർഭയം വന്നു ശസ്ത്രക്രിയ മുറിക്കപ്പുറത്തു കടത്തിയ നാസ്തികം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. നിസ്തുലം നിത്യകാമിതം നിസീമ സ്വപ്നമേഖല ചൂടും രഥോത്സവം അക്ഷരം അശ്രുബിന്ദുവിനർത്ഥമായി സ്വസ്ഥ ജീവിതം ചൂണ്ടുന്ന നാസ്തികം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. ഉൾപ്പൊരുൾ തേടി ഓരോ ചതുപ്പിലും അഗ്നി ബാധിച്ചു ഞാൻ അലഞ്ഞിടവേ ദുഃഖഹേതുക്കൾ ചൊല്ലി അസാധ്യമാം മുക്തി തന്ന ബോധിത്തണൽ നാസ്തികം സ്നേഹപൂർണം സുധീരം സുനാസ്തികം. നാസ്തികത സ്നേഹമാണ്. കാര്യം നമ്മൾ നാസ്തികരല്ലാതെ ഭൗതികവാദികളല്ലാതെ ആത്മീയവാദികളായി പോയിരുന്നെങ്കിൽ സ്നേഹം സമ്പൂർണ്ണമായിട്ട് ഇല്ലാതായി പോയിട്ട് വേറെ മതങ്ങളിലൊക്കെ ഓരോ മതങ്ങളും വിശ്വസിക്കുന്നവരെല്ലാം ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചു വരെ നമുക്കങ്ങനെ ശത്രുക്കളില്ലാത്തത് നമ്മൾ ഭൗതികവാദികളായതുകൊണ്ടാണ്, നമ്മൾ നാസ്തികതയിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ്. നമ്മൾ സ്നേഹമാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്.